Hey, what's up, people? I'm back again with another unboxing. അപ്പോൾ പ്രീവിയസ് അൺബോക്സിങ് വാസ് ഓഫ് ആപ്പിൾ എയർപോഡ്സ് ആയിരുന്നു. അത് കണ്ടിട്ടില്ലേ, പോയി കാണാം. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ സൗണ്ട് കോർ ബൈ ആങ്കർ ലൈഫ് Q10 എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഓൺ ദ ഹിയർ ഹെഡ്സെറ്റ് ആണ്. ഇറ്റ്സ് എ വയർലെസ് വൺ. So without wasting much time, let us get into the unboxing. So people, keep watching and enjoy. Unboxing time. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം വിട്ടുപോയി. If you're watching this channel for the very first time, don't forget to like, share and comment on my video. അതേപോലെ തന്നെ subscribe ചെയ്യാനും മറക്കണ്ട. And do enable that bell icon, for more notifications of my videos. എന്ന് പറഞ്ഞുകൊണ്ട് let us get into the unboxing. അപ്പം ഒരു അടിപൊളി പാക്കേജിംഗ് ആണ്. ബാക്കിൽ കുറേ എഴുതിയുണ്ട്. ലൈഫ് Q10 40mm ഡ്രൈവ്സ്, ബേസപ്പ് ടെക്നോളജി. അതിനൊരു ബേസപ്പ് ടെക്നോളജി ഉണ്ട്. ബ്രീത്തബിൾ കപ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. 60 hours പ്ലേ ടൈമാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 minutes ചാർജ് ചെയ്താൽ നമുക്കൊരു 5 മണിക്കൂറൊക്കെ കേൾക്കാൻ പറ്റും. പിന്നെ അതേപോലെ USB Type-C ചാർജിങ്, ബ്ലൂടൂത്ത് 5 ഒക്കെയാണ്. പിന്നെ വാട്ട്സ് ഇൻ ദ ബോക്സ് ഒരു ഹെഡ്സെറ്റ് വരും. പിന്നെ അതേപോലെ ഒരു USB-C കേബിൾ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഓക്സ് കേബിളും ഇതിൻ്റെ ഒപ്പം ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഇൻക്രെഡിബിൾ സൗണ്ട് ലൗഡ് ബൈ 10 million+ പീപ്പിൾ. പിന്നെ ഇവിടെ ഒരു കാണിച്ചത് ബാക്കില്ലാതെ ഒരു സ്പെക്ക് കാണിച്ചു തന്നെയാണ്. 6,999 അല്ല കേട്ടോ ഇതിൻ്റെ വില. ആക്ച്വലി ഇറ്റ് ഈസ് 7,000 അല്ല. നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ അത് വാങ്ങിയത് ബിഗ് ബില്യൺ സെയിലിൻ്റെ സമയത്താണ് അത് വാങ്ങിയത്. സോ ഐ ഗോട്ട് ഇറ്റ് ഫോർ ലൈക്ക് 1,500. അപ്പോൾ വിത്തൗട്ട് വേസ്റ്റിംഗ് മച്ച് ടൈം, ലെറ്റ് ഈസ് ഗെറ്റിംഗ് ടു ദി കട്ടിങ് സെഷൻ. ഞാനിവിടെ വേണമെങ്കിൽ ആ സാറ്റിസ്ഫാക്ഷൻ്റെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. സോ വോലാ, യാ. സോ ഈ ഒരു പോർഷനൊക്കെ ഞാൻ ചില പോർഷൻസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സ് വന്നുകൊണ്ട് മാത്രം കട്ട് ചെയ്തതാണ്. പിന്നെ ഇങ്ങനത്തെ ആയിട്ടുള്ള, അതായത് ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു സൗണ്ട് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബേസിക് ടെക്നോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹെഡ്സെറ്റും തന്നെ ഒരു ബട്ടൺ ഉണ്ടാവും. അതിന് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നോർമൽ മോഡും ആവും ചെയ്യും. അതേപോലെ തന്നെ ബേസ് മോഡും ആവും. ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഹെവി ബേസ് ഒന്നുമല്ല, എന്തായാലും ഒരു തമ്പിങ് ബേസാണ് അവർ തരാം. മറ്റേ ബോട്ട്സിൻ്റെ ഹെഡ്സെറ്റ്സ് ഒന്നും തരുന്ന പോലെ അത്രക്ക് മുട്ടുള്ള ഇതൊന്നുമല്ല. വാവ്, ദാറ്റ് ഈസ് ദ പാക്കിംഗ് ഈസ് നൈസ് ബൈ ദ വേ. പിന്നെ ഇതിൻ്റെ ഒപ്പം കിട്ടിയ സാധനങ്ങളാണിത്. ഒന്ന് യൂസർ ഗൈഡാണിത്, മാനുവൽ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്. ഓക്കെ, ഫൈൻ, നമുക്കത് പിന്നെ കാണാം. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു ഓക്സ് കേബിളും. ഇത് നമ്മളെ ചാർജിങ് ആണ്, Type-C ചാർജിങ് കേബിളും. അതേപോലെ തന്നെ ഒരു ഓക്സ് കേബിളും അതിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. അത് പുറത്തേക്ക് ചാടുകയെന്ന് ചെയ്ത്, വലിയ പാക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ലെറ്റ് us ഓപ്പൺ ദിസ് അപ്പ് ആൻഡ് വോല. ഇത് ആക്ച്വലി ഇറ്റ് ഗിവ്സ് എ പ്രീമിയം ഫീൽ വെൻ ഐ ടച്ച് ഇറ്റ്. ആ ഒരു ഇയർ കപ്സൊക്കെ തൊടുമ്പോൾ തന്നെ ഭയങ്കര, ഇറ്റ്സ് ലൈക്ക് ഭയങ്കര സൂത്തിങ് ആൻഡ് ഒരു പ്രീമിയം ഫീലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ 3 ബട്ടൺസ് ഉണ്ട്. അവിടെ നമുക്ക് ഓക്സ് കേബിൾ, ചാർജിങ്, പിന്നെ പവർ ബട്ടൺ, വോള്യൂം അപ്പ് ആൻഡ് ഡൗൺ. പിന്നെ അതേപോലെ തന്നെ ഞാനാ പറഞ്ഞ ബേസപ്പ് ടെക്നോളജി അവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് എക്സ്പാൻഡബിൾ ഹെഡ്സെറ്റ്സ് ആണ്. ഇത് നല്ല സ്ലീക്കായിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. പിന്നെ ആ ഒരു ഹെഡ് റൂഫിൻ്റെ അവിടുത്തെ ആ ഒരു കുഷൻ അതേപോലെ തന്നെ നൈസാണ്. പിന്നെ ഇതിൽ ലെഫ്റ്റും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ റൈറ്റും ഇപ്പുറത്തെ ഈ കപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ബോക്സിൻ്റെ ഒപ്പം വരുന്നില്ല. എന്തായാലും ഒരു പ്രീമിയം ലുക്ക് തന്നെ ഇത് തരുന്നത്. ബോക്സിൻ്റെ അകത്തും വേറെ ഒന്നുമില്ല. ഇത്രയും സാധനങ്ങൾ തന്നെയാണ് വിത്ത് ദ ബോക്സ് വരുന്നത്. ഇത് തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊട്ട് നോക്കുന്നത്. ഈ കപ്സൊക്കെ നല്ല ബ്രീത്തബിൾ കപ്സ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ആൻഡ് ദിസ് ഈസ് ദി യൂസർ മാനുവൽ, അല്ല ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡാണ്. നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ച് നോക്കാം. പിന്നെ ഇതിൻ്റെ ബ്ലൂടൂത്തിൻ്റെ കണക്ടിവിറ്റി റേഞ്ച് എന്ന് പറയുന്നത് 15 മീറ്ററൊക്കെയാണ് നമ്മൾ ഈ ഒരു സൗണ്ട് കോറിൻ്റെ ഇത് പറഞ്ഞിട്ടുള്ളത്. സോ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ഒരു കാർഡാണിത് ആക്ച്വലി. സോ ഹൗ ഡു വി സൗണ്ട്, ഓക്കെ, ദിസ് ഈസ് എ സജഷൻ കാർഡ്. അതിൻ്റെ ഉള്ളിൽ യു സൗണ്ട് ഗ്രേറ്റ്, നോട്ട് ഗുഡ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻസും കാര്യങ്ങളുണ്ടെങ്കിൽ യു ക്യാൻ കോൺടാക്ട് ദം. ബ്ലൂടൂത്ത് തരുന്ന 5.0 എന്ന് പറഞ്ഞിട്ടൊരു വേർഷനാണ് ബ്ലൂടൂത്ത് തരുന്നത്. പിന്നെ അതേപോലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫീച്ചർ 5 minute ചാർജ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരു 5 hours ഒക്കെ ചാർജ് ചെയ്യാൻ പറ്റും. 5 hours ഒക്കെ പ്ലേ ടൈം കിട്ടും. പിന്നെ ഇത് യൂസർ മാനുവൽ, ചപ്പും ചവറ്, പേപ്പർ വർക്ക്സ് കാര്യങ്ങളൊക്കെ യു ഡോണ്ട് നീഡ് ടു റീഡ് ദം. പിന്നെ നമുക്കൊരു 60 hours പ്ലേ ടൈം കിട്ടും ഇഫ് യു ചാർജ് ഇറ്റ് ഫോർ 2 hours ഒക്കെ. അത് മെയിൻ ഹൈലൈറ്റ് ആണ്.
ഇതാണ് ഇതിൻ്റെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് എന്ന് പറഞ്ഞത്. ഇത് കാര്യമായിട്ടൊന്നുമില്ല, ആസ് യൂഷ്വൽ പേപ്പർ ഇതാണ്. നമുക്കൊരു 3 സെക്കൻഡ് ആ ഒരു ഓൺ ഓഫ് ബട്ടൺ നെക്കി കഴിഞ്ഞാൽ ഇത് ഓൺ ആവും. പിന്നെ അത് ആ ബട്ടൺ തന്നെ 5 സെക്കൻഡ് നെക്കി കഴിഞ്ഞാൽ അത് ഓഫ് ആവും. പിന്നെ വോളിയം നമുക്ക് 1 ടൈമിൽ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ആക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഡബ് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്ലേ ചെയ്യും. മറ്റേത് അതേപോലെ തന്നെ യൂഷ്വൽ സ്റ്റഫ്. പിന്നെ ബേസപ്പ് ടെക്നോളജി ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുള്ള ഒരു ഹെഡ്സെറ്റും വരും, ഒരു ടൈപ്പ് സി ചാർജിങ് കേസ്, ഓക്സ് കേബിൾ, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒപ്പം വരുന്നത്. വേറെ കപ്സും ഒന്നും വരുന്നില്ല. ഭയങ്കര കംഫർട്ടബിളാണ്. തമ്പിങ് ബേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എക്സ്പെക്റ്റ് ചെയ്യൊന്നും വേണ്ട. പക്ഷേ ബേസ് അടിപൊളിയാണ്. നമുക്ക് സിനിമ ഒക്കെ അടിപൊളിയായിട്ട് ഇരുന്ന് കാണാനും ഒക്കെ പറ്റും. പിന്നെന്താ പറയുക, ഐ ഹോപ്പ് യു ലൈക്ക് ദിസ് അൺബോക്സിങ്. കാര്യമായിട്ടൊന്നുമില്ല ഇതിൽ. ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. 1500 ഞാൻ വാങ്ങി. ഇപ്പം 2000 സംതിങ് ഉണ്ട്. സോ ഐ ഹോപ്പ് യു ലൈക്ക് ദിസ് വീഡിയോ. അങ്ങനെയാണെങ്കിൽ ഗിവ് ഇറ്റ് എ തംസ് അപ്പ്. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഡു എനേബിൾ ദാറ്റ് ബെൽ ഐക്കൺ എന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇത് ഞാൻ യൂസ് ചെയ്തിരുന്നു. സോ നോയ്സ് ക്യാൻസലേഷൻ്റെ കാര്യത്തിൽ അപാര നോയ്സ് ക്യാൻസലേഷനാണ്. പിന്നെ മൈക്രോഫോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ മൈക്രോഫോൺ എബിലിറ്റിയാണ് ഇതിനുള്ളത്. സോ നാളെ എന്നല്ല, ഇനി കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞാനൊരു ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വരും. അതും മേ ബി എനിത്തിങ് എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ അടുത്ത വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ അൺബോക്സിങ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ യു നോ വാട്ട് ടു ഡു. പിന്നെ അതേപോലെ ഇറ്റ്സ് ടൈം ടു റിവീൽ മൈ സെൽഫ് ആൻഡ് ദാറ്റ് ഈസ് മീ. സോ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അൺടിൽ ദെൻ സൈനിങ് ഓഫ്.